friends, Assalamu alaikum. Welcome to Barza cooking series. എല്ലാവർക്കും സുഖമാണല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബട്ടർഫ്ലൈ ചിക്കൻ റെസിപ്പി ആയിട്ടാണ്. ഇഫ്താറിനൊക്കെ പറ്റിയ ഒരു സ്നാക്കാണിത്. പൊട്ടാറ്റോയും ചിക്കനൊക്കെ കൂടുന്ന ഒരു കോമ്പിനേഷനാണിത്. കുട്ടികൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്. ഈസിയായി നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒന്ന് നോക്കിയാലോ. ഇൻഗ്രീഡിയൻസ്: ചിക്കൻ ചെറിയ ക്യൂബായി കട്ട് ചെയ്തതാണത്. പൊട്ടാറ്റോ ചെറിയ സ്ലൈസായി കട്ട് ചെയ്തിട്ടുണ്ട്. സോയാ സോസ്, ബട്ടർ, റെഡ് ചില്ലി പേസ്റ്റ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ചില്ലി പൗഡർ, ചില്ലി ഫ്ലേക്സ്, സോൾട്ട്, കോൺഫ്ലവറും മൈദയും മിക്സ് ചെയ്തതാണിത്, പെപ്പർ പൗഡർ, ടൂത്ത് പിക്ക്, ലൈം ജ്യൂസ്. ഇനി നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനി ഫസ്റ്റ് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. ചിക്കനിലേക്ക് സോയാ സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. ചില്ലി പൗഡർ 1/2 സ്പൂൺ, ചില്ലി ഫ്ലേക്സ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പെപ്പർ പൗഡർ, ബട്ടർ, റെഡ് ചില്ലി പേസ്റ്റ്, ലൈം ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം, സോൾട്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ കോൺഫ്ലവറും 1 സ്പൂൺ മൈദയും മിക്സ് ചെയ്താണ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മസാല പിടിക്കാൻ വേണ്ടി 1/2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. മസാല നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി പൊട്ടാറ്റോയിലേക്ക് ചിക്കൻ വെച്ച് കൊടുക്കാം. അല്ലാതെ പ്രസ് ചെയ്യാൻ പാടില്ല, പൊട്ടിപ്പോവും. ഇനി ഈ ടൂത്ത് പിക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തെടുക്കാം. എല്ലാതും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ ചൂടാകാൻ വെച്ചിരുന്നു. ചൂടായിട്ടുണ്ട്. ഇനി ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി ഓരോന്നും ഇട്ട് കൊടുക്കാം. ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ബട്ടർഫ്ലൈ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഒരു ഇഫ്താർ സ്നാക്ക് കൂടിയാണിത്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോസ് ആദ്യമായി കാണുന്നവർ താഴെ കാണാൻ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. അതിനോടൊപ്പം ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞാനിന്ന് വീഡിയോ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. എൻ്റെ വീഡിയോസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഈ മോർ അടിപൊളി റെസിപ്പീസ് കഴിഞ്ഞ് വരുന്നതായിരിക്കും. അതുവരെ ബൈ.